മിനിമം 10-ാം ക്ലാസ് വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മുൻപൊരു റിക്രൂട്ട്മെന്റ് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്നീ തസ്തികകളിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ തസ്തികയുടെ പുതിയൊരു അപ്ഡേറ്റും കൂടി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതായത് അതിൻ്റെ ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വന്നിട്ടുള്ള ഈ അപ്ഡേറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോകുന്നത് 626/2021 എന്ന കാറ്റഗറി നമ്പറിലെ മുൻപ് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്ക് ക്ഷണിച്ചിട്ടുള്ള തസ്തികയുടെ ഷോർട്ട് ലിസ്റ്റിൻ്റെ വിവരങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ മെഷർമെൻറ്റ് അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനൊക്കെ അപ്പിയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ദെൻ ഓൾസോ അവർക്ക് വെരിഫിക്കേഷൻ ഓഫ് ഒറിജിനൽ ഡോക്യുമെൻസിനും അപ്പിയർ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പോസ്റ്റ് നെയിം എന്ന് പറയുന്നത് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയായിരുന്നു. മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട്, മുസ്ലിം ഉദ്യോഗാർത്ഥിനികൾക്ക് വേണ്ടിയിട്ട് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് ക്ഷണിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് തന്നെ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 626/2021. സോ ഇതിൻ്റെ മെയിൻ ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത്രയധികം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 51 ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ടോട്ടൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് 51 ഉദ്യോഗാർത്ഥികളാണ്. 40 ഇതിൻ്റെ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. 40 മുകളിലും 40 അടുത്തൊക്കെ സ്കോർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ടാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഈ ഒരു ലിസ്റ്റ് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാറ്റഗറി നമ്പർ അടക്കം മെൻഷൻ ചെയ്തിട്ട് ഇൻക്ലൂഡ് കാറ്റഗറി നമ്പറോടുകൂടി താഴെ ഡൗൺലോഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കാറ്റഗറി നമ്പറും ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട്, നിങ്ങൾ ഇതിനാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഏറ്റവും ടോപ്പിലായിട്ടൊരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ ഇവിടെ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അല്ലെ, ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ ഒന്ന് തന്നെ നോക്കാം. ആകെ ഇത്ര പേരാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു ലിസ്റ്റിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലിസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ അടുത്ത ലിസ്റ്റ് എന്ന് പറയുന്നത് 680/2021. നേരത്തെ നമ്മൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങളുടേതാണ് ചെക്ക് ചെയ്തെങ്കിൽ ഇപ്പോൾ വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങളുടെ ലിസ്റ്റാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇതിൽ പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു തസ്തികയായിരുന്നു. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയാണിത്. അപ്പോൾ ഇത് വിശ്വകർമ്മ സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിശ്വകർമ്മ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് തന്നെ ഇതിന് അപേക്ഷ സമർപ്പിച്ച് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. 680/2021 കാറ്റഗറി നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഫിസിക്കൽ ടെസ്റ്റിനും അതുപോലെ തന്നെ ഒറിജിനൽ ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനും അപ്പിയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ മുൻപ് റിപ്പോർട്ട് ചെയ്ത രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചെറിയ വ്യത്യാസങ്ങൾ ഇപ്പോൾ വേരിയേഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഉയർന്നിട്ടുണ്ട് ഗവൺമെൻറ് തലത്തിലുള്ള എംപ്ലോയീസിൻ്റെ സാലറി ഹൈക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. എനിവേ, നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കിടക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഏകദേശം 20 ഉദ്യോഗാർത്ഥികൾ ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 62 ആണ് കട്ട് ഓഫ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു മാർക്ക് റേഞ്ചിലും അതിൻ്റെ മുകളിലൊക്കെ സ്കോർ ചെയ്തിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാം. നിങ്ങൾ തീർച്ചയായിട്ടും ലിസ്റ്റ് ഇവിടുന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ റോൾ നമ്പർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ നോക്കി മനസ്സിലാക്കാം. അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാറ്റഗറി നമ്പർ അടക്കം മെൻഷൻ ചെയ്ത് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. ആ ഒരു സെർച്ച് ബാറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ അതിവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണുകയാണെങ്കിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ആകെ 20 നിങ്ങൾക്ക് ഇതിൽ നിന്ന് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.